ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിസ്റ്ററിയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും കൂടുതൽ മരണത്തിന് കാരണമാക്കിയ അഞ്ച് മഹാമാരികൾ അഥവാ പെൻഡാമിക്സ്, അവരുടെ കാലഘട്ടവും മരണസംഖ്യയും അതുപോലെ തന്നെ ഈ എല്ലാ മഹാമാരികളുടെയും വില്ല നമ്മുടെ വൈറസ് തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ആയി കമന്റ് ചെയ്യുക, പിന്നെ വീഡിയോ ഷെയർ ചെയ്യുക. മരണസംഖ്യ ഏറ്റവും കൂടുതൽ ഉയർത്തിയതിൽ അഞ്ചാമതായി നിൽക്കുന്ന മഹാമാരിയാണ് HIV അഥവാ എയ്ഡ്സ്. ഹ്യൂമൺ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് 1981 അതായത് 1981 US ഈ വൈറസ് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത്. ഇതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1981 to present, അതായത് 1981 തൊട്ടൊരു ഇത് ഇപ്പോഴും നിലവിലുണ്ട്. അതുപോലെ തന്നെ ഇതിന് മരണസംഖ്യ ഏകദേശം 3 കോടിയാണ്. 3 കോടി ജനങ്ങൾക്ക് ഈ വൈറസ് മൂലം ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. നാലാമതായി നിൽക്കുന്ന മഹാമാരിയാണ് പ്ലാഗ് ഓഫ് ജസ്റ്റീനിയൻ, AD 541 to 542, അതായത് 541 to 542 ആണ് ഇതിന്റെ കാലഘട്ടം എന്ന് കരുതുന്നത്. യെർസീനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയയാണ് ഈ മഹാമാരിക്ക് കാരണം. അതുപോലെ തന്നെ ഇത് വൈറസ് മൂലം ഉണ്ടായതല്ല, ഇത് ബാക്ടീരിയ മൂലമാണ് ഈ മഹാമാരി ഉണ്ടായത്. അതുപോലെ തന്നെ ഇത് ഒറിജിൻ ചെയ്തത് സെൻട്രൽ ഏഷ്യയിൽ എന്നാണ് കരുതുന്നത്. ഇതിൽ മരണപ്പെട്ടവരുടെ എണ്ണം 5 കോടിയാണ്, അതായത് ഏകദേശം 5 കോടി ജീവൻ ഇതിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മഹാമാരിയാണ് സ്പാനിഷ് ഫ്ലൂ, ഇത് വൈറസ് മൂലമാണ് ഇത് ഉണ്ടാകുന്നത്. ഇതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1918 to 1920, അതായത് 1918 മുതൽ 1920 വരെയാണ് ഇതിന്റെ കാലഘട്ടം. ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് സ്പെയിനിലാണ്. എന്നാൽ ഇതിന്റെ ഔട്ട് ബ്രേക്ക് എവിടെയാണെന്ന് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. ഇതിൽ ഏകദേശം 5 കോടി ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രണ്ടാമതായി നിൽക്കുന്ന മഹാമാരിയാണ് സ്മോൾ പോക്സ് അഥവാ വസൂരി, ഇത് ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് എവിടെയും കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഇത് അവസാനമായി റിപ്പോർട്ട് ചെയ്തത് 1977, അതായത് 1977 രോഗം സാധാരണ രീതിയിൽ സ്ഥിരീകരിച്ചത്. എന്നാൽ ഇതിൻ്റെ ഉറവിടം എവിടെയാണെന്ന് ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. എന്നാലും ചിലർ പറയുന്നത് 3000 വർഷങ്ങൾക്ക് മുമ്പ് ഈജിപ്തിലാണ് ഇതിൻ്റെ ഉറവിടം എന്ന് പറയുന്നത്, അതായത് ഈജിപ്തിൽ 3000 വർഷങ്ങൾക്ക് മുമ്പ് ഇത് ഒറിജിനേറ്റ് ചെയ്തതെന്നാണ് ചിലർ പറയുന്നത്. വേരിയോല മേജർ ആൻഡ് വേരിയോല മൈനർ എന്ന വൈറസുകളാണ് ഈ മഹാമാരിക്ക് കാരണം. എന്നാൽ ഇതിൻ്റെ മരണസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം 5.5 കോടിയാണ്. 5.5 കോടി ജനങ്ങൾക്ക് ഈ വൈറസ് മൂലം ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ ജീവനെടുത്ത മഹാമാരികളിൽ ഒന്നാമതായി നിൽക്കുന്ന മഹാമാരിയാണ് ദ ബ്യൂബോണിക് പ്ലേഗ് അഥവാ ദ ബ്ലാക്ക് ഡെത്ത്. ഇതിന് മലയാളത്തിൽ കരിമരണം എന്ന് പറയുന്നു. ഇതിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1347 മുതൽ 1351, അതായത് 1347 to 1351 ആണ് ഇതിന്റെ കാലഘട്ടം എന്ന് കരുതുന്നത്. ദ ജസ്റ്റീനിയൻ പ്ലേഗ് വരുത്തിയ യെർസീനിയ പെസ്റ്റിസ് എന്ന ബാക്ടീരിയയാണ് ഈ മഹാമാരിക്കും കാരണം. ഇത് ഒറിജിനേറ്റ് ചെയ്തത് സെൻട്രൽ ഏഷ്യ ഓർ ഈസ്റ്റ് ഏഷ്യ എന്നാണ് കരുതുന്നത്. ഇത് യൂറോപ്പിന്റെ പോപ്പുലേഷനെ 1/3 ചെയ്തിരിക്കുന്നു. ഇതിൽ മരിച്ചവരുടെ എണ്ണം ഏകദേശം 20 കോടിയാണ്. വെറും 4 വർഷം കൊണ്ട് 20 കോടി ജനങ്ങളുടെ ജീവനാണ് ഈ മഹാമാരി എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നേരിടുന്ന മഹാമാരിയായ COVID-19 നിന്നും നമ്മൾ തീർച്ചയായിട്ടും അതിജീവിക്കും എന്ന വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ അടുത്ത നല്ല വീഡിയോയിലൂടെ കാണാം. സോ ബൈ ബൈ.